ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത്രയും നാളും കാത്തിരുന്നിട്ട് എൻ്റെ കവായി ചിക്കൻ വന്നേക്കാളും കണ്ടു തീർച്ചയായിട്ടും വേണം എനിക്ക് ഷോ കാണിക്കുക. അതുകൊണ്ട് ഞാൻ കത്തിരി വെച്ച് കിട്ടിയിട്ട് അപ്പോൾ ഇതൊക്കെയാണ്. ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, അവിടെ നിന്ന് ഇങ്ങോട്ട് വെക്ക്. കാത്തിരുന്ന സാധനം ഇത്രച്ചുണ്ട് കേട്ടാ. എൻ്റെ അമ്മൂമ്മ ഞാൻ കാണിക്കാം. ഇവിടെ വെക്ക്, ഇവിടെ വെച്ചിട്ട് തുറക്കാം. ഞാൻ എൻ്റെ അകത്തുനിന്ന് ഏറ്റു. എന്താ സംഭവം? ഒട്ടിക്കുന്ന നമ്മൾ ഈ ബുക്കില് ഒക്കെ ഒട്ടിക്കാം. തുറക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇത്രയും നോക്കത്തുള്ളൂ. വാവ്, കവായി. ഇത് മൊത്തം കാണിക്കും, ഇത് മൊത്തം കാണിക്കത്. മൊത്തം എടുക്ക്, മൊത്തം എടുത്തിട്ട് മൊത്തം സ്റ്റിക്കേഴ്സ് കാണിക്കണം. സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഒന്നാമത്തെ കാണിക്ക്. അപ്പോൾ ഗൈസ്, ഇത് ഒരെണ്ണത്തിന് 144 രൂപ ഞങ്ങൾക്ക് ആയിട്ടുള്ളായിരുന്നു. അത്രയും സ്റ്റിക്കേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വേഗം പോയി ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യുക. 20 ബെഡ്ഷീറ്റ്സ് ഉണ്ട്. നല്ല അടിപൊളിയാണ്. കണ്ടോ, കവായി പിങ്കും ഇതുണ്ട്, ബ്ലൂ ആയിട്ടുണ്ട്, പിങ്ക് പർപ്പിൾ ആയിട്ടുണ്ട്, യെല്ലോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, എല്ലാ കളേഴ്സും. ചൈന ഭാഷ, ഇത് ഏത് ഭാഷയെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ആൻഡ്